റെയിൽവേയുടെ കോവിഡ് നിയന്ത്രണങ്ങളിൽ നട്ടം തിരിഞ്ഞ സംസ്ഥാനത്തെ തീവണ്ടി യാത്രക്കാർ. തിരക്ക് കുറയ്ക്കാനെന്ന പേരിൽ റെയിൽവേ നടപ്പാക്കുന്ന നിയന്ത്രണങ്ങൾ കുറച്ചൊന്നുമല്ല യാത്രക്കാരെ ബുദ്ധിമുട്ടിക്കുന്നത്. ടിക്കറ്റ് ബുക്കിംഗ് ഏറെയും ഓൺലൈൻ വഴിയായതോടെ 20% വരെ അധിക നിരക്കും നൽകേണ്ടി വരുന്നു. നിങ്ങൾക്ക് സാധാരണ പോകുമ്പോൾ എത്ര പൈസ ആവുന്നുണ്ട്? ഇപ്പം എത്ര? സാധാരണ സീസൺ ടിക്കറ്റ് ഉള്ള നാളുകളിൽ 270 രൂപയാണ് ഒരു മാസത്തേക്ക് നമുക്ക് വരുന്നത്. ഇപ്പോഴാണെങ്കിൽ ഒരു ഡെയിലി 100 രൂപ വരുന്നുണ്ട്. ഇന്ന് കേരളത്തിലെ ഒരു പതിവ് തീവണ്ടി യാത്രക്കാരന്റെ അവസ്ഥയാണിത്. സ്ഥിരം യാത്രക്കാരെ മാത്രമല്ല, കോവിഡ് കാലത്ത് തീവണ്ടിയെ ആശ്രയിക്കുന്നവരെ എല്ലാം വട്ടം കറക്കുന്ന നിയന്ത്രണങ്ങളാണ് റെയിൽവേ കഴിഞ്ഞ 1.5 വർഷത്തോളമായി നടപ്പാക്കുന്നത്. ജനറൽ ടിക്കറ്റുകൾ ഒന്നും നൽകുന്നില്ല. ഓൺലൈൻ വഴി പരമാവധി 12 ടിക്കറ്റുകളെ ഒരു മാസം ഒരാൾക്ക് ബുക്ക് ചെയ്യാനാകൂ. സർവീസ് ചാർജിനത്തിൽ നല്ലൊരു തുകയും ഈടാക്കും. സ്റ്റേഷനിൽ നേരിട്ട് പോയാൽ പരമാവധി 2 ദിവസത്തേക്ക് മാത്രമാണ് ടിക്കറ്റ് റിസർവ് ചെയ്യാനാവുക. എല്ലാ സംഗതിയും 2 ആരംഭിച്ചു കഴിഞ്ഞു. ബസ്സിലെല്ലാം ഫുള്ള് യാത്രക്കാരാവുന്നുണ്ട്. എല്ലാ മേഖലയും ഷോപ്പുകൾ തുറന്നിട്ടുണ്ട്. എല്ലാ മേഖലയും തിരക്കുകൾ വർദ്ധിച്ചു വരുന്നുണ്ട്. ഇപ്പോൾ റെയിൽവേ മാത്രം ഇത്രയും ഒരു കടുംപിടുത്തം എന്തിനാണെന്നാണ് നമുക്കറിയാത്തത്. റിസർവ് ചെയ്ത ആൾക്കാരാണെങ്കിലും റഷായിട്ട് തന്നെയാണ് പോകുന്നത്. അതുകൊണ്ട് സീസൺ ടിക്കറ്റോ അല്ലെങ്കിൽ നോർമൽ ടിക്കറ്റോ ഇംപ്ലിമെൻ്റ് ചെയ്യേണ്ട സമയം കഴിഞ്ഞിരിക്കുകയാണ്. തീവണ്ടിയിലെ മുഴുവൻ സീറ്റുകളിലും നിലവിൽ യാത്ര അനുവദിക്കുന്നില്ല. തിരക്ക് കുറയ്ക്കാനും അനാവശ്യ യാത്രക്കാരെ ഒഴിവാക്കാനുമാണ് ഈ നിയന്ത്രണങ്ങളെന്ന് റെയിൽവേ വിശദീകരിക്കുമ്പോഴും തീവണ്ടിക്കകത്തും പുറത്തും യാതൊരകലവും പാലിക്കപ്പെടുന്നില്ലെന്നതിന് ഈ ദൃശ്യങ്ങൾ തന്നെ തെളിവ്. ബിസിനസ്സേ ഇല്ല, കാരണം റിസർവേഷൻ ആയതുകൊണ്ട് പെട്ടെന്ന് ജനങ്ങൾക്ക് വന്നിട്ട് ഓടി വന്ന് പെട്ടെന്ന് ടിക്കറ്റ് എടുത്ത് കയറാൻ പറ്റില്ല. നമുക്കും ജീവിക്കാൻ പറ്റാത്തൊരു അവസ്ഥയിലാണല്ലോ. എന്നാൽ സീസൺ ടിക്കറ്റ് എടുത്ത യാത്രക്കാർക്കായി 4 മെമു സർവീസുകൾ തുടങ്ങിയിട്ടുണ്ടെന്നും കോവിഡ് പരിഗണിച്ച് നിലവിലെ നിയന്ത്രണങ്ങൾ തുടരുമെന്നുമാണ് റെയിൽവേ അധികൃതരുടെ പ്രതികരണം. പ്രതീഷ് കപ്പോത്തിനൊപ്പം വൈശാഖ് ഹരീൻ, ഏഷ്യാനെറ്റ് ന്യൂസ്, കോഴിക്കോട്.